നമസ്കാരം, ഞാൻ ഉണ്ണി ബാലകൃഷ്ണൻ. ഡിഗ്രിക്കാരാണോ എങ്കിൽ ഈ കാര്യങ്ങൾ അറിഞ്ഞോളും, ജീവിതം രക്ഷപ്പെടും. ഒരു ജോലി എന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. മാതാപിതാക്കളുടെയും കുട്ടികളുടെയും ബന്ധുക്കളുടെയും വീട്ടുകാരുടെയും എല്ലാവരുടെയും സ്വപ്നം എന്ന് പറയുന്നത് നല്ലൊരു ജോലി കിട്ടുക എന്നുള്ളതാണ്. കരിയർ ഗൈഡൻസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഡിഗ്രി കഴിഞ്ഞു, ഇനി എന്ത്? വാട്ട് ഈസ് നെക്സ്റ്റ്? ചെറുതും വലുതുമായ ഒരുപാട് ജോലികൾ നമുക്ക് ചുറ്റുമുണ്ട്. ഡിഗ്രി കഴിഞ്ഞ് 6 മാസത്തെ ഡിപ്ലോമ കോഴ്സുകളോ മറ്റേതെങ്കിലും കോഴ്സുകളോ ചെയ്താലോ നമുക്ക് ചുറ്റിലും ഒരുപാട് ജോലികളുണ്ട്. പക്ഷേ സമൂഹത്തിൽ മാന്യമായ വില ലഭിക്കുന്ന അല്ലെങ്കിൽ നല്ല ശമ്പളം ലഭിക്കുന്ന ജോലികൾ ഒരുപാട് നമ്മുടെ മുന്നിലുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് അറിയാം. എല്ലാവരും കൺഫ്യൂസ്ഡ് ആണ്. ഡിഗ്രി കഴിഞ്ഞാൽ തുടർ പഠനം ചെയ്യണോ അല്ലെങ്കിൽ കരിയറുമായിട്ട് പോകണോ എന്നുള്ള കാര്യങ്ങളെയൊക്കെ കുറിച്ച് ഓർത്ത്. പക്ഷേ ഒരു കുടുംബം നോക്കണമെന്നും നല്ലൊരു ജോലി വേണമെന്നും 40 മുതൽ 50,000 രൂപ തുടക്കത്തിൽ ശമ്പളം കിട്ടണമെന്നും ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഈ തൊഴിലുകളെക്കുറിച്ച് നിർബന്ധമായും അറിഞ്ഞിരിക്കണം. ഡിഗ്രി കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഗവൺമെൻറ് ജോലികളുടെ ലിസ്റ്റുകളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആദ്യത്തെ പരീക്ഷ എന്ന് പറയുന്നത് UPSC സിവിൽ സർവീസ് എക്സാമിനേഷൻ, അതായത് നമ്മുടെ മുന്നിലുള്ള IPS IAS ഉദ്യോഗസ്ഥരും അതുമല്ലെങ്കിൽ സെൻട്രൽ സർവീസിലെ കാറ്റഗറി A B സർവീസുകളിലേക്ക് പോകാനുള്ള പരീക്ഷയാണ് സിവിൽ സർവീസ് എക്സാമിനേഷൻ. UPSC യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനാണ് ഈ പരീക്ഷ നടത്തുന്നത്. ഇതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് ഡിഗ്രി മാത്രമാണ്. ഏതൊരു ഡിഗ്രി കോഴ്സുള്ള ആളുകൾക്കും UPSC സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ പ്രൊബേഷണറി ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യതയും ഡിഗ്രി മാത്രമാണ്. 21-നും 32-നും ഇടയിൽ പ്രായമുള്ളവർക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ പ്രൊബേഷണറി ഓഫീസർ ആവാം. 2 വർഷത്തെ പ്രൊബേഷൻ കഴിഞ്ഞാൽ അസിസ്റ്റന്റ് മാനേജർ തസ്തികയിൽ തുടരുകയും ചെയ്യാം. തുടക്കത്തിൽ തന്നെ 40 മുതൽ 50,000 രൂപ വരെ ശമ്പളം കിട്ടുന്ന ഒരു ജോലിയാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ പ്രൊബേഷണറി ഓഫീസർ. അതുപോലെ തന്നെ പൊതുമേഖലാ ഇൻഷുറൻസ് സ്ഥാപനമായ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിലെ അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ തസ്തികയിലേക്കും ഡിഗ്രി യോഗ്യതയുള്ള ഒരാൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാണ്ട് ഇന്ത്യയിലെ തന്നെ മറ്റ് പൊതുമേഖലാ ബാങ്കുകളിലേക്ക് പരീക്ഷ നടത്തുന്നത് IBPS ആണ്. IBPS നടത്തുന്ന പ്രൊബേഷണറി ഓഫീസർ തസ്തികയിലേക്കും ഡിഗ്രിക്കാർക്ക് അപേക്ഷിക്കാം. അതിൽ തന്നെ റീജിയണൽ റൂറൽ ബാങ്കുകൾ നമ്മുടെ ഗ്രാമീണ ബാങ്കുകളിലേക്ക് പ്രത്യേകിച്ച് പരീക്ഷ നടത്തും, പ്രൊബേഷണറി ഓഫീസറായിട്ട് നടത്തും. സ്പെഷ്യലിസ്റ്റ് കേഡറിലുള്ളവർക്ക് സ്പെഷ്യലിസ്റ്റ് ഓഫീസർ തസ്തികയിലേക്കും ഡിഗ്രി യോഗ്യത വെച്ച് അപേക്ഷിക്കാവുന്നതാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ Grade B ഓഫീസർ, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് എക്സാമിനേഷൻ, റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റ്, ജനറൽ ഇൻഷുറൻസ് എന്നിങ്ങനെ നീണ്ട നിര തന്നെയുണ്ട് ഒരു ഡിഗ്രിക്കാരന് അപേക്ഷിക്കാവുന്ന പരീക്ഷകളുടെ എണ്ണം. നമുക്കൊരു ജോലിയാണ് വേണ്ടതെങ്കിൽ, നല്ല വരുമാനമുള്ള ജോലിയാണ് വേണ്ടതെങ്കിൽ, സ്ഥിര വരുമാനമുള്ള ജോലികളാണ് വേണ്ടതെങ്കിൽ, നിങ്ങളൊരു ഡിഗ്രിക്കാരനാണെങ്കിൽ ഈ ജോലികളെക്കുറിച്ച് നിങ്ങൾ അറിയണം, ഈ ജോലികൾക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഇതിനുവേണ്ടി പരിശ്രമങ്ങൾ നടത്തി പരീക്ഷ പാസ്സാവുകയും വേണം. ഇനി ഇത്തരം ജോലികളുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു നോട്ടിഫിക്കേഷൻ വന്ന് 6 മാസത്തിനകം തന്നെ എല്ലാ പ്രൊസീജിയേഴ്സും പൂർത്തിയായി നമുക്ക് ജോലി ലഭിക്കും എന്നുള്ളതാണ്. പൊതുമേഖലാ ബാങ്കിങ് സ്ഥാപനങ്ങൾ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, പൊതുമേഖലാ ഇൻഷുറൻസ് കമ്പനികൾ എന്നീ സ്ഥാപനങ്ങളിലെ പരീക്ഷകൾ നോട്ടിഫിക്കേഷൻ വന്ന് പരീക്ഷ നടന്ന് 6 മാസത്തിനകം തന്നെ നമുക്ക് ജോലി ലഭിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി ഇതുകൂടാതെ ഓരോ സ്റ്റേറ്റിലും ഡിഗ്രി ലെവൽ പബ്ലിക് സർവീസ് കമ്മീഷൻ, ഇപ്പോൾ നമ്മുടെ കേരളത്തിലാണെങ്കിൽ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന പരീക്ഷകളുണ്ട്. അതിന് വേണമെങ്കിലും നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് അപ്ലൈ ചെയ്യാം. പക്ഷേ ഞാനൊരു വെറും ഡിഗ്രിക്കാരൻ ആണെന്നുള്ള മനോഭാവം മാറ്റി ആ ഡിഗ്രിക്കാരന് ഉയരങ്ങളിലെത്താനുള്ള ഒരുപാട് സാധ്യതകൾ നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഡിഗ്രിക്കാരനാണെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ചിന്തിച്ച് ഇങ്ങനെയുള്ള പരീക്ഷകൾ എഴുതാനും അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ എടുക്കാനും വേണ്ടി നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ റെഡിയാവണം. ഇതാണ് നിങ്ങളൊരു ഡിഗ്രിക്കാരനാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഏറ്റവും നല്ല ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ. ഇനി ഈയൊരു പരീക്ഷകൾക്ക് എങ്ങനെ തയ്യാറെടുക്കാം, ഏത് രീതിയിലാണ് ഇതിൻ്റെ സിലബസുകൾ, എങ്ങനെ പഠിച്ചാൽ ഈ ജോലി കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ അടുത്ത ഭാഗത്ത് ഷെയർ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ പരീക്ഷകളുടെ തയ്യാറെടുപ്പും ഇതിനു വേണ്ട മുൻകരുതലുകളും എങ്ങനെയാണ്, ഏത് രീതിയിൽ പഠിക്കണം, സിലബസുകൾ എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ പരിചയപ്പെടാം. ടിൽ ദെൻ, ഇറ്റ്സ് മീ ഉണ്ണി ബാലകൃഷ്ണൻ സൈനിങ് ഓഫ് ഫ്രം വിൽത്രിൽ. താങ്ക് യു.